ഈശോം സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഈ ആഴ്ച ഭക്ഷിക്കുന്ന വചനം ഉൽപ്പത്തിയുടെ ഗ്രന്ഥം 33:10 അവിടെ യാക്കോബ് ഏസാവിനെ കണ്ട മാത്രയിൽ പറയുന്നുണ്ട്, ഏസാവിൻ്റെ മുഖം ദൈവത്തെ പോലെ ഇരിക്കുന്നുവെന്ന് യാക്കോബ് പറയുന്നുണ്ട്. എപ്പോഴാണ് ഏസാവിൻ്റെ മുഖം ദൈവത്തെ പോലെ ഇരുന്നത്? ഏസാവ് തൻ്റെ സഹോദരനോട് ക്ഷമിച്ചപ്പോൾ ഏസാവിൻ്റെ മുഖം ദൈവത്തെ പോലെയാണ് ഇരുന്നത്. നമ്മൾ സ്വർഗസ്വനായ പിതാവ് എന്ന പ്രാർത്ഥനയിലും പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ ക്ഷമിക്കണം ഞങ്ങളോട്, ഞങ്ങളുടെ തെറ്റുകാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. കുരിശിൽ നിന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്, ക്ഷമിക്കുക. നമ്മൾ ക്ഷമിക്കുമ്പോൾ നമ്മുടെ മുഖം ദൈവത്തെ പോലെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ പുതിയ ഒരു വത്സരത്തിലേക്ക്, നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക, നമുക്കൊന്ന് ക്ഷമിക്കാൻ സാധിക്കട്ടെ. നമ്മൾ ക്ഷമിക്കുമ്പോൾ നമ്മുടെ മുഖം ദൈവത്തിൻ്റെ മുഖം പോലെ ഇരിക്കും. ആ ഒരു വചനം ഭക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ മുഖം പോലെ നമ്മുടെ മുഖം ഈ വർഷം ഇരിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.